തീർച്ചയായിട്ടും. അല്ലെങ്കിൽ പിന്നെ ഇപ്പോ ഈ കെ ജി ജോർജ് എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യാനിയെ പള്ളിയിൽ അടക്കാതെ ഇവിടെ അടക്കിയത് പോലും അദ്ദേഹത്തിന്റെ അഭിപ്രായം മാനിച്ചിട്ടാണ്. ഇപ്പൊ കുടുംബം അദ്ദേഹം പറയുന്ന പോലെയാണ് കേട്ടിട്ടുള്ളത്, അല്ലാതെ അദ്ദേഹത്തെ നോക്കാതിരുന്നിട്ടൊന്നുമില്ല. അത് കേൾക്കുന്നവർക്ക് ചിലപ്പോൾ ഇത് അറിയുന്നവർ വെറുതെ പറയുന്നതാവാം, പക്ഷെ ദയവായിട്ട് അങ്ങനെ പറയരുത് എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് സത്യത്തിൽ. താങ്ക് യു. അത് ഏജ്ഡ് ഹോമും അല്ല, അത് ആദ്യം മനസ്സിലാക്കണം നിങ്ങൾ. അത് ഭയങ്കര ഹോസ്പിറ്റൽ പോലെ, നമ്മൾ എന്താ പറയുക, കെയർ ടേക്കറും നേഴ്സും ഡോക്ടറും ഫിസിയോതെറാപ്പിസ്റ്റൊക്കെ ഉള്ള നമ്മളൊരു സ്ട്രോക്ക് വന്ന ഒരാളെ നമുക്ക് എങ്ങനെയാണ് വീട്ടിൽ കിടത്തി ചികിത്സിക്കാൻ പറ്റുന്നത്, നമുക്ക് എഴുന്നേറ്റ് കുളിപ്പിക്കുക, അതെല്ലാം അദ്ദേഹത്തിൻ്റെ. കാര്യം നിങ്ങൾക്കറിയാം, നമുക്ക് ബുൾഗാൻ എന്ന് പറഞ്ഞാൽ ഫ്രഞ്ച് ബിയേഡ് നമ്മളൊക്കെ ചെറുപ്പകാലത്ത് കണ്ട ഒരു വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട് വളരെ മോഡേൺ ചിന്താഗതിയുള്ള ആളായിരുന്നു. നമുക്കാണെങ്കിൽ ഓൾഡ് ഏജ് ഹോം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എന്താ മലയാളിക്ക് ഒരു സംസ്കാരത്തിൻ്റെ പ്രശ്നമാണ്. തീർച്ചയായിട്ടും അതൊരു ഓൾഡ് ഏജ് ഹോം അല്ല, നിങ്ങൾക്കത് നോക്കിയാൽ മനസ്സിലാവും. അതെല്ലാം ഒന്ന് മനസ്സിലാക്കുന്നത് വളരെ നല്ലതായിട്ട് പൈസ കൊടുത്തിട്ടുണ്ട്. അത് ഭയങ്കര പൈസയാണ്, ചെറിയ പൈസയല്ല. മന്ത്ലി എനിക്ക് തോന്നുന്നു അറൗണ്ട് 50,000 പേ ചെയ്തു എത്ര വർഷങ്ങളായിട്ട്. അപ്പോൾ എത്ര ആ വരുമാനത്തിന് വേണ്ടിയിട്ടാണ് താരെയൊക്കെ വർക്ക് ചെയ്യാൻ പോകുന്നത്. മോൻ ഗോവയിലാണ്, അതും തമാശയാണ്. കാരണം അമ്മ ഗോവയിലാന്ന് പറയുമ്പോൾ ആൾക്കാർ ഗോവ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കുന്നത് എന്തോ ഒരു സുഖവാസത്തിന് പോയതാണ്. ഒരിക്കലല്ല, മോൻ്റെ അടുത്താണ് അമ്മ താമസിക്കുന്നത്. അപ്പം അതുകൊണ്ട് അതൊക്കെ ദയവായിട്ട് പ്രേക്ഷകരൊന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. താങ്ക് യു സോ മച്ച്.